ശരത്തിന്റെ അമ്മയുടെ വരവിൽ എനിക്കൊരു ചതി മണക്കുന്നുണ്ട് മോളെ. കൃത്യമായി കുരുക്കിട്ട് വെച്ചിരിക്കുന്ന ഒരു കെണി എവിടെയുണ്ട്. എന്റെ മനസ്സ് പറയുന്നു, കാണിക്കുന്നു. അച്ഛൻ പേടിക്കണ്ട. പ്രഭാവതി അമ്മ നെയ്ത് കൂട്ടുന്ന വല കാത്തിരിക്കുന്ന ഇര ഞാനാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. വല പൊട്ടിക്കാനും എനിക്കറിയാം. അതെ, ഞാനും കൂടി വരാം. കുഴപ്പമില്ല, എനിക്ക് ദേവികയോട് അല്പം സംസാരിക്കണം. ദേവികയുടെ മനസ്സിപ്പോ അത്ര ശരിയല്ല. എനിക്കറിയാം, സിദ്ധാർത്ഥിനെ കൈവിട്ട് പോയതിന്റെ സങ്കടം അല്ലേ? അത് പിന്നെയല്ല, അത് തന്നെ. ഞാൻ ദേവികയോടൊന്ന് കുശലം പറയട്ടെ. ഓ, എന്താടി ഒരു പുച്ഛം? അയ്യോ, പുച്ഛമല്ലല്ലോ, ഭവ്യതയല്ലേ. ഉള്ളുരുക്കി നിൽക്കുമ്പോഴും അഹങ്കാരം. എന്തായാലും കാത്തുവച്ച കിനാവുകളൊക്കെ കനലെരിഞ്ഞു പോകുമ്പോഴും ചിരിക്കാനൊരു കഴിവ് വേണം. മിടുക്കി. എന്റെ പൊന്നു പ്രഭാവതി അമ്മേ, ദേവിക കാണുന്ന ഒരേ ഒരു കിനാവേ ഉള്ളൂ. അത് നിങ്ങളുടെ മകൻ ശരത്തിന്റെ നാശമാ. എടി, അതേന്നെ. എന്റെ മൂത്ത മകന്റെ മുഖത്ത് പച്ചമണ്ണ് വാരിയിട്ടവളാ നീ. ഓ, തുടങ്ങി. നിങ്ങൾ ഈ പറയുന്ന കഥയില് നിങ്ങളുടെ മൂത്ത മകനെ എനിക്കറിയത്തില്ല. എത്ര തവണ ഞാനിത് പറഞ്ഞതാ. ഇനിയും അപേക്ഷിക്കാനും ബോധ്യപ്പെടുത്താനും എനിക്ക് സൗകര്യമില്ല. സിദ്ധാർത്ഥൻ മറ്റൊരു പെണ്ണിനെ കെട്ടുന്നതോടെ അവന്റെ ആയുസ്സിന് അല്പം നീളം കൂടി. പക്ഷേ ഞാൻ അവനെ വെറുതെ വിടില്ല. കാരണം നിന്റെ കഴുത്തിൽ താലി കെട്ടിയ സുധിയുടെ ഹൃദയം കൂട്ടമണിയടിച്ച് തീരുന്ന ദിവസമേ എന്റെ ചുണ്ടിൽ ചെറു പുഞ്ചിരിയെങ്കിലും വിടരൂ. കേട്ടോടി?